നിന്റെ കല്യാണം കഴിഞ്ഞ ശേഷം നിന്നെ വെളിയിലോട്ടൊന്നും കാണാനില്ലല്ലോ അളിയാ. അത് കല്യാണം കഴിഞ്ഞിട്ട് കുറെ തിരക്കൊക്കെ ആയിരുന്നു അളിയാ. ഓ, നീ ഒരു കാര്യം ചെയ്, വാ ചായ കുടിക്കാൻ പോ. ആ, ചായ നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്ക് വേറൊരു ദിവസം പോയാലാടാ. അവള് വിടുന്നില്ല അല്ലേ? ഓക്കേടാ, ശരിയെന്നാ. ഓടാ, ശരിടാ, ശരി. ആ, ഓരോരുത്തന്മാര് കല്യാണം കഴിച്ചു പോകും, നമ്മളിങ്ങനെ. ആ ഫോണിങ് എടുത്തേ. എന്തിന്? ആ ഫോണിങ് എടുക്ക്. എനിക്കറിയാലോ നീ വിളിക്കുമെന്ന്. അദ്വൈതല്ല, അദ്വൈതിന്റെ വൈഫാ. ആ, പറ. ഇയാൾക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ തനിച്ചിങ്ങ് പൊയ്ക്കൂടെ? ഇയാളെന്തിനാ ചേട്ടനെ കിടന്ന് വിളിക്കുന്നേ? അതെങ്ങനാ ഫാമിലി ആയിട്ട് ജീവിക്കുന്നവരുടെ സിറ്റുവേഷൻ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവോ? ഒറ്റത്തടിയല്ലേ? ഇനി മേലെ ഈ സമയത്ത് പുള്ളി വിളിച്ചു പോരുത്, പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ കൂടെ അങ്ങനെ പറയണ്ടായിരുന്നു.